നാട്ടിലെ ഹൊഗനിക്കൽ ഫോൾസിലേക്ക് പോയാലോ? വാ. അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടം വരെ വന്നൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിപ്പോണ്ട് ഓണർ ചേട്ടൻ ഞങ്ങളാക്കിയിട്ട് പാല് വാങ്ങിക്കാൻ പോയിക്കണം. ചായ ഫ്രഷ്ലി കറന്നോണ്ട് വന്ന പാലും കൊണ്ട് ഉണ്ടാക്കി നല്ല സ്വീറ്റ് ചായ. സ്വീറ്റഡ് ഫ്രം കൗ. അടിപൊളി അടിപൊളി. ആ മലയുടെ മേളിൽ ഞങ്ങൾ മാത്രം ഉണ്ടായല്ലോ കേട്ടോ. അതുകൊണ്ട് നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉൾക്കാട്ടിലൂടെ ഒക്കെ പോകാൻ തുടങ്ങി കേട്ടോ. പതിയെ പതിയെ മനുഷ്യന്മാരും വെഹിക്കിൾസും എല്ലാം കുറഞ്ഞു തുടങ്ങിയപ്പോൾ ഒന്ന് ചെറുതായിട്ട് പേടിച്ചു കേട്ടോ. ഈ കാഴ്ചയൊക്കെ സത്യം പറയാലോ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബോർഡറൊക്കെ കടന്ന് വാട്ടർഫോൾസ് കാണാനായി ഈ ചെറിയ സ്ട്രീറ്റിൽ കൂടെ ഒക്കെ പോയിട്ടോ. നല്ല ലൈറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ ആടെ വെച്ചൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി അങ്ങ് ചെയ്തു. ആൻഡ് ഫൈനലി കുട്ടവഞ്ചിയിലെ യാത്ര, അത് ആണല്ലോ അതിൻ്റെ ഒരു മെയിൻ ഇതല്ലോ എൻ്റെ മോനെ. പിന്നെയാണ് സീൻ. വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിൽ നമ്മൾ അവരങ്ങ് കറക്കും. ആൻഡ് വെള്ളച്ചാട്ടത്തിൻ്റെ ആ സ്പ്രേ മുഖത്തേക്ക് അടിക്കുമ്പോൾ ഒരു ക്ലെൻസിങ് ഫീലിംഗ് ആണ്. നമ്മുടെ ആ എല്ലാ നെഗറ്റീവ്സും മാഞ്ഞു പോകുന്ന പോലെ. സത്യം പറയാലോ കാവേരിയിലേക്ക് അങ്ങ് എടുത്ത് ചാടില്ലെന്ന് വരെ ഞാൻ വിചാരിച്ചു കേട്ടോ. ആ എത്രിയൽ മൊമെൻറ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗൈസ്. നിങ്ങൾ തന്നെ ആ ഹെവൻലി ഫീൽ എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിൽ വെച്ച് ഫ്രണ്ട്സായിട്ട് നല്ല മുളക് ഇട്ട ഉപ്പുമാർ, വേറെ എന്താ വേണ്ടേ. അങ്ങനെ പോയി ഞങ്ങൾ കുറേ കുട്ടികളുടെ സ്വിമ്മിങ് കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവരെ ചെയർ ചെയ്ത് പിന്നെ അവർ നമ്മുടെ ഫ്രണ്ട്സായി അങ്ങനെ ഫുൾ ഷിയർ ആൻഡ് സപ്പോർട്ടായിരുന്നു. പിന്നെ ഹൈലൈറ്റ് ഓഫ് ദ ട്രിപ്പ് വാസ് ഫിഷിങ്. നമ്മൾ തന്നെ അവിടെ നിന്ന് നല്ല പിടയ്ക്കണ ഫ്രഷ് മീനൊക്കെ ഫിഷ് ചെയ്ത് ആൻഡ് വി ആർസെൽഫ് ഹെൽപ്പ് ദ ഓൺടീസ് ടു ഫ്രൈ ദം. എന്നിട്ട് അവരുടെ ആ പച്ച മസാലയിൽ പൊരിച്ചപ്പോൾ എൻ്റെ മോനെ ഏതാ ലെവൽ എന്നറിയോ? വോണ നോ മോർ? സ്റ്റേ ട്യൂൺഡ് ഫോർ പാർട്ട് 2.